നിങ്ങളിപ്പോൾ നിൽക്കുന്നത് മായാവനത്തിലാണ്. മായാവനത്തിന് അതിൻ്റെതായ നിയമവും അതിൻ്റെതായ ശാസ്ത്രവും ഉണ്ട്. ഒരു കാരണവശാലും പുറകോട്ട് ചുവടുകൾ വയ്ക്കരുത്. ഒരിക്കലും നിലത്ത് വീണ വസ്തുക്കൾ എടുക്കാൻ പാടില്ല. മായാവനത്തിന്റെ നിയമത്തിന് എതിരായി എന്തെങ്കിലും പ്രവർത്തിച്ചാൽ നിങ്ങളിൽ ഒരാളുടെ മരണം പോലും സംഭവിക്കാം. പിന്നെ കൊല്ലം എത്രയായി വയസ്സാകാ നിന്റെ വാക്കും കേട്ട് ചാടിത്തുള്ളി ഇറങ്ങാൻ തുടങ്ങിയിട്ട്. പഞ്ചമി നാളിലെ 40 നിമിഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഘോരകാന്തിക സംഭവം. ഈ എല്ലാ ഗണങ്ങളും കാത്തിരുന്ന സമയം. നമ്മുടെ എല്ലാ സംശയത്തിനുള്ള ഉത്തരം അന്ന് നമുക്ക് ലഭിക്കും.